ഹലോ, വെൽക്കം ടു നിമാസ് ഡിസൈനർ സ്റ്റുഡിയോ. എൻ്റെ പേര് നിമാസജു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ലേറ്റസ്റ്റായിട്ട് ചെയ്ത ഒരു 3 കുർത്തീസാണ്. അപ്പോൾ ഈ കുർത്തീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, 3 കുർത്തീസും ഞാൻ ജോർജറ്റ് മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇത് തന്നെയാണ് ജോർജറ്റ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റായിട്ടുള്ള, നല്ല ഇങ്ങനെ ഒഴുകിക്കിടക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇച്ചിരി തടിയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കുർത്തി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഫസ്റ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തി തന്നെയാണ്. അപ്പോൾ ഈ കുർത്തീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതൊരു ഏലൈൻ കുർത്തിയാണ്. ഏലൈൻ കുർത്തി യോക്ക് വന്നിട്ട് താഴോട്ട് ഏലൈൻ അങ്ങനെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ യോക്കിൽ വന്നിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിൻ്റിലുള്ള ഒരു ഒരു സർക്കിൾ ഷേപ്പ്, സർക്കിൾ അല്ല, ഒരു ഡ്രോപ്പ് ഷേപ്പാണ്. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഡ്രോപ്പ് ഷേപ്പാണ് ഉദ്ദേശിച്ചത്. ആ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. 3/4 ആണ് ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഈ സെയിം ഫാബ്രിക് തന്നെയാണ്. ഞാൻ ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു നേവി ബ്ലൂവിൻ്റെ ഈ സെയിം ഫാബ്രിക്, ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. ഇതൊരു 2.5 meters, 2.5 meters ആണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തീൻ്റെ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു നേവി ബ്ലൂ ആണ് ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ നേവി ബ്ലൂവിൻ്റെ കൂടെ ഈ റെഡും കൂടെ വന്നപ്പോഴത്തേനും നല്ലൊരു കോമ്പിനേഷൻ ഇതിനകത്ത് ഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അജ്രക് പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ നേവി ബ്ലൂ കളറ്, നേവി ബ്ലൂവും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇവിടെ ഷെയർ ചെയ്തേക്കാം. പിന്നെ ഈ ഒരു കുർത്തീൻ്റെ ലെങ്ത് വന്നിട്ട് നല്ല ലെങ്തിയാണ്. ഏകദേശം നമ്മുടെ ആംഗിൾ ലെങ്ത് കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു 46 ഞാൻ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഫുൾ ലെങ്ത് 46 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ലെങ്തി ആയിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു കുർത്തി വേണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ആ ഒരു വാട്സാപ്പ് നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്തേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാ പേജിൽ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് DM ചെയ്തേച്ചാലും മതി. ഓക്കെ, ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കുർത്തി എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു പിക്ചർ അയച്ചു തന്നു, ഈ ഒരു മോഡലിലാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. സോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിന് വീനെക്കാണ്. പുള്ളിക്കാരത്തി ഭയങ്കര വീനെക്ക് ഫാനാണ്. അപ്പോൾ വീനെക്ക്, എൻ്റെ നമ്മുടെ മറ്റേ ബ്ലാക്ക് വീനെക്ക് ഞാനൊരു കുർത്തി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരത്തി പർച്ചേസ് ചെയ്തു. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വീനെക്കിൽ ഒരു 4-5 ഓർഡേഴ്സ് വീണ്ടും തന്നു. അപ്പോൾ അതിലുള്ള ഫസ്റ്റ് കുർത്തിയാണിത്. അപ്പോൾ പുള്ളിക്കാരത്തിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു കുർത്തിയാണ്. അപ്പോൾ അതിന് വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ യോക്കിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ, ഈ ഒരു നെറ്റ് ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് ആൻഡ് സെറി ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ബാക്ക് നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ. ഇതൊരു ഫ്ലഷ് കളർ അങ്ങനെ ആണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ കളർ വന്നിട്ട്. കറക്റ്റ് കളർ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലഷ് കളറാണ്. ഈ ഒരു പിങ്ക് വിത്ത് ഡാർക്ക് പിങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഓക്കെ, അതാണ് ഈ ഒരു കളറ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ഈ ഒരു പ്ലീറ്റ്സാണ്. കണ്ടോ, ഇവിടെ ഫ്രണ്ട് പോർഷൻ മൊത്തം പ്ലീറ്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സാധാരണ ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ചിട്ട് വരാറുള്ളതിൽ നമ്മൾ ഏലൈൻ കുത്തിയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത് ഏലൈനല്ല, ആൾക്ക് സൈഡ് സ്ലിറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒന്നും എനിക്ക് ഇട്ടെടുക്കാൻ പറ്റത്തില്ല, കാരണം ഇത് കസ്റ്റമറിന് കൊടുക്കേണ്ടതില്ലേ. സോ ഇത് മാത്രമല്ല, ഇത് ലാർജ് സൈസാണ്, 38 ചെയ്തിട്ടുള്ളത് ഈ ഒരു കുർത്തി. ഇങ്ങനെയാണ്. പിന്നെ ബാക്കിൽ ജസ്റ്റ് ഇതുപോലത്തെ രണ്ട് ഡോട്ട്സ് വെച്ചിട്ടുണ്ട് ബാക്കിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു കുർത്തി. ഈ ഒരു കുർത്തിയും 48 തന്നെയാണ്. സോറി,
4 to 6 ആണ് ഇതിൻ്റെ ലെങ്ത് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ദുപ്പട്ട യൂസ് ചെയ്തും ഇതുപോലത്തെ ഈ സെയിം മെറ്റീരിയലുള്ള ദുപ്പട്ട യൂസ് ചെയ്തും നമുക്കിത് വെയർ ചെയ്യാം. അപ്പം ഇതുപോലത്തെ ഡിസൈൻസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് DM ചെയ്യുക, ഇൻസ്റ്റയിൽ DM ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലൈനിങ് നമ്മൾ ക്രേപ്പാണ് കൊടുത്തിട്ടുള്ളത്, കണ്ടോ, ക്രേപ്പ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്, ലൈനിങ് ക്രേപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ ജോർജറ്റ് മെറ്റീരിയൽസ് കുറച്ച് ടൈപ്പ് ഉണ്ടെന്ന്. ഇത് നമുക്ക് നോർമലി വാഷ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ ഇത് നമ്മൾ ഡ്രൈ ക്ലീൻ ആയിരിക്കണം ചെയ്യേണ്ടത്. നോർമൽ വാഷ് ചെയ്യുകയാണെങ്കിൽ ഈ മെറ്റീരിയൽ കംപ്ലീറ്റ് ഇതായി പോവും. കാരണം എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഇതിൻ്റെ ചെറിയൊരു ഇതിൻ്റെ ബാക്ക് പോർഷൻ, ഇത് ഞാൻ രണ്ടാമത് ചെയ്തതാണ്. അപ്പം ബാക്ക് പോർഷനിൽ ഈ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെയോ ഒരു ഡ്രോപ്പ് എങ്ങാണ്ടോ വെള്ളം വീണു എന്ന് തോന്നുന്നു. കുറച്ച് നേരം ഞാൻ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനും അവിടെ ഇങ്ങനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒരു സ്റ്റെയിൻ ഇങ്ങനെ ആയി കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ പ്രശ്നം, ഇതിപ്പോൾ ഞാൻ ഇപ്പോഴും വന്നതാണോ അതോ ഇനി നേരത്തെ ഉണ്ടായിരുന്നതാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒരു കാര്യം ചെയ്യും, ജസ്റ്റ് ഒന്ന് കഴുകി നോക്കാം. അപ്പോൾ പോകണമെങ്കിൽ പോട്ടോ എന്ന് വെച്ചിട്ട് കുറച്ച് ആ ഇത്രയും പോർഷൻ ഒന്ന് കഴുകി നോക്കി. കഴുകി നോക്കിയപ്പോഴാണ് മനസ്സിലായത് സംഭവം, ഞാൻ കഴുകി വെള്ളം എവിടെയൊക്കെ വീഴുന്നോ അവിടെ അത്ര ഇങ്ങനെ സ്റ്റെയിൻ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വട്ടം വട്ടമായിട്ട് സ്റ്റെയിനായിട്ട് അങ്ങനെ കളറിങ്ങനെ കോട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കഴുകാൻ പാടില്ല, ഇത് ഡ്രൈ ക്ലീൻ ഡ്രൈ വാഷ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ കഥ. അപ്പോൾ ഇതിന്ന് തന്നെ നമുക്ക് പാക്ക് ചെയ്യണം, കാരണം ആൾക്ക് ബർത്ത്ഡേക്ക് മുന്നേ അവിടെ ആന്ധ്രയിലാണ്, ആന്ധ്രാപ്രദേശാണ്, അപ്പം അവിടെ എത്തണം. നമ്മുടെ കൊറോണയൊക്കെ തകൃതിയായി വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എപ്പോഴാണ് ലോക്ക് വീണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ ഇന്ന് തന്നെ എനിക്ക് ഇത് സെൻഡ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് കുർത്തി പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ, ഇത് പ്രിൻറ്റഡ് ജോർജറ്റാണ്. ഫ്ലോറൽ പാറ്റേണിലുള്ള ഒരു എന്താ പറയുക, ഒരു പ്രിൻറ്റഡ് ജോർജറ്റാണ് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു അനാർക്കലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അനാർക്കലി മീൻസ് ഒരു അംബ്രല കുർത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് യോക്കിൽ ഞാൻ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ഞാൻ എനിക്ക് ബാക്ക് നെക്കും കുറച്ചും ഇറക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 4 വിട്ത് കൊടുത്തത്. അപ്പോൾ അത് വിട്ത് കൊടുത്തപ്പോഴത്തേക്കും കുറച്ചൊന്ന് ഈ ഷോൾഡർ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്നായി. അപ്പോൾ 4 കൊടുക്കാൻ പാടില്ല എന്ന് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ ഇച്ചിരി നമ്മൾ അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ബാക്ക് കുറച്ച് താഴ്ത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിട്ത് നെക്കിൻ്റെ വിട്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു 3 or 3.5 അത് മതി, അത്രയും കൊടുത്താൽ മതി. 4 കൊടുക്കുകയാണെങ്കിൽ ബാക്ക് നെക്ക് ഇങ്ങനെ താഴ്ന്നതിനനുസരിച്ച് ഇത് നെക്കിങ്ങനെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ താഴോട്ട് പൊക്കോണ്ടിരിക്കും. അതാണ് പിന്നെ ഇതിന് ഞാൻ ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഇത് ഇൻവിസിബിൾ സിബ്ബ് കണ്ടോ, ഇൻവിസിബിൾ സിബ്ബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇൻവിസിബിൾ സിബ്ബ് വെക്കുമ്പോഴത്തേക്കുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് നല്ല ഫിറ്റിംഗ് ആയിരിക്കും, മാത്രമല്ല നമുക്ക് ഇടാനും ഇളക്കാനും ഒക്കെ. ഞാൻ ഇത് ഏകദേശം ആ സിബ്ബ് ഫുൾ വെച്ചിട്ടുണ്ട്, ഏകദേശം ഇതുവരെ കൊടുത്തിട്ടുണ്ട്. അത്രയും ഒന്നും വേണ്ടിയില്ലെങ്കിൽ ഇത്രയും വരെയെങ്കിലും നമ്മൾ കൊടുക്കണം. കാരണം ഈ ഒരു പോർഷനിലായിരിക്കും, അതായത് ഈ ഹിപ്പ് വരുന്ന ഈ ഒരു പോർഷൻ, എനിക്ക് കുറേ കുട്ടികളിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് ഈ ഹിപ്പിൻ്റെ ഇവിടെ കൂടെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങത്തില്ല. അതായത് നമ്മളിപ്പം ഈ ഹിപ്പല്ല വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റിൻ്റെ പോർഷൻ ആ ഒരു അളവിലായിരിക്കും തഴിച്ചു വയ്ക്കുന്നത്. അതിനുശേഷം പിന്നെ സിബ്ബ് വെക്കാതിരിക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളിങ്ങനെ തലയിൽ ഇങ്ങനെ ആയിരിക്കുമല്ലോ ഇടുന്നത്, ഇങ്ങനെ ഇടുന്നു തല ഇങ്ങനെ കയറും, പക്ഷെ നമ്മൾക്ക് ഈ ചെസ്റ്റിൻ്റെ ഈ പോർഷൻ വരുമ്പോഴത്തേക്കും താഴോട്ട് ഇറങ്ങത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം ഞാൻ 2-3 പേർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഒരു ടൈപ്പ് നമ്മൾ ഈ അനാർക്കലി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഇങ്ങനത്തെ ഈ സിബ്ബ് വെക്കുന്നത് നന്നായിരിക്കും. ഒന്നുകിൽ ബാക്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് സൈഡിൻ്റെ സിബ്ബ് ഇങ്ങനെ സൈഡിൽ വെക്കാം.
അപ്പോൾ നമുക്ക് ഈ സൈഡ് സിമ്പിൾ ആക്കുമ്പോഴത്തേനും നന്നായിട്ട് കയറും. പക്ഷേ ബാക്കിൽ വെക്കുന്നതാണ് കുറച്ചും കൂടെ ഫിറ്റിംഗ് നല്ലതെന്ന് പറയുന്നത്. അപ്പം ഇതാവുമ്പോഴത്തേക്കും നമുക്ക് ഇവിടേക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഷേപ്പ് കുറച്ചും കൂടെ ഷേപ്പ് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ ബാക്കിൽ സിബ് വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ അംബ്രല കട്ട് കുർത്തിയാണ്, ആംഗിൾ ലെങ്ത് ആണ്. ആംഗിൾ ലെങ്തിൽ നിന്ന് കുറച്ചും കൂടെ താഴ്ത്തി ഞാൻ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുർത്തി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ ഇതിൻ്റെ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് എന്താ, ക്രേപ്പ് തന്നെയാണ്. ക്രേപ്പിൽ ബ്ലൂ ആണ് ഞാനിതിനകത്ത് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഒരു വേറൊരു കാര്യം, ഈ സെയിം മെറ്റീരിയൽ കിട്ടുമോ എന്നറിയത്തില്ല. അതായത് പ്രിൻറ്റഡ് ജോർജറ്റിലുള്ള അനാർക്കലി കുർത്തീസ് വേണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യുന്നത്, വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡി എം ചെയ്തേക്കുക, ഇൻസ്റ്റയിൽ ഡി എം ചെയ്തേക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ച എല്ലാ ഡ്രസ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏത് കുർത്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെയാണ്, കമൻറ്റ് ബോക്സ് ഒഴിഞ്ഞ് കിടക്കുകയാണ്, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് അതിനകത്തോട്ട് രേഖപ്പെടുത്തിയേക്കുക. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ വേറൊന്നുമില്ല, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ദിസ് ഇസ് മീ നിമ സജു. താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് ബൈ ബൈ.